അടുക്കള പഴയ അടുക്കളയല്ലാതായിട്ട് കാലം കുറച്ചായിട്ടുണ്ടല്ലേ. മാറ്റങ്ങളിൽ വീണ്ടും മാറ്റങ്ങൾ എന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. എന്തായാലും ഭംഗിയും സൗകര്യവും ഒരുമിച്ച് വരണം അടുക്കളയിൽ എന്നത് തന്നെയാണല്ലോ എല്ലാവർക്കും വേണ്ട കാര്യം. ജീവിതത്തിലും കൂടുതൽ തിരക്കേറി, വീട്ടമ്മയ്ക്കാകട്ടെ ഒന്നിൽ കൂടുതൽ റോളുകളുമായി അപ്പോൾ പിന്നെ ജോലികൾ ഈസിയാക്കാൻ എന്തൊക്കെ സൗകര്യങ്ങളാകാമോ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാനുള്ളൊരു ശ്രമത്തിലാണ് പുതിയ അടുക്കളകൾ. വൈറ്റ് കളറിലുള്ള അടുക്കള എല്ലായ്പ്പോഴുമുള്ള ട്രെൻഡാണെങ്കിലും നിറമുള്ള അടുക്കളകളോട് ഒരു ഇഷ്ടമൊക്കെ ഇപ്പോൾ ആളുകൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുക്കളയ്ക്ക് മൾട്ടി കളേഴ്സ് ട്രൈ ചെയ്യാൻ ഇപ്പോൾ താല്പര്യം കൂടിയിട്ടുണ്ട് ആളുകൾക്ക്. അതുപോലെ തന്നെ ക്യാബിനറ്റ് ഷട്ടറിൽ അക്രിലിക്കിൻ്റെയും ഗ്ലാസിൻ്റെയും കടന്നുകയറ്റമാണ് ഇപ്പോഴത്തെ മറ്റൊരു ട്രെൻഡ്. ഗ്ലാസ് ഫിനിഷിലുള്ള അക്രിലിക്കും ലാക്വേഡ് ഗ്ലാസും ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. കൗണ്ടർ ടോപ്പിനും ഓവർഹെഡ് ക്യാബിനറ്റിനും ഇടയിലുള്ള ഭാഗത്തും ഗ്ലാസ് ഉപയോഗിച്ച് വരുന്നുണ്ട്. വൃത്തിയാക്കാനുള്ള എളുപ്പം ഭംഗിയുമാണ് ഗ്ലാസിൻ്റെ പ്രധാന ഗുണങ്ങളെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ വിദഗ്ധരായ ആളുകളെ കൊണ്ട് പണിയിച്ചില്ലെങ്കിൽ ഗ്ലാസ് ഇളകി പോരാനുള്ള സാധ്യതയും ഉണ്ടെന്ന് ഓർക്കണം. എല്ലാം ക്യാബിനറ്റിനുള്ളിലാക്കി പുറമേക്കൊന്നും കാണാതെ പൂട്ടിക്കെട്ടി വെക്കുന്ന അടുക്കളകളിൽ നിന്നും മാറി ഇടയ്ക്ക് ഓപ്പൺ ഷെൽഫുകളും കൊടുക്കുന്ന സിസ്റ്റം കണ്ടുവരുന്നുണ്ട്. ഹാൻഡിക്രാഫ്റ്റ് വസ്തുക്കളോ ഓർണമെന്റൽ പാത്രങ്ങളോ ഒക്കെ ഇവിടെ ഷോപ്പീസായി നമുക്ക് വെക്കാവുന്നതാണ്. പുറമേക്ക് കാണാത്ത തരത്തിലുള്ള പിടികളോടുള്ള താല്പര്യം കുറഞ്ഞിട്ടില്ല എന്നല്ല, ഇപ്പോൾ കുറച്ച് കൂടുതലായിട്ടും കാണുന്നുണ്ട്. വ്യത്യസ്തത ആഗ്രഹിക്കുന്നവരല്ലാത്ത ടൈപ്പും തിരഞ്ഞെടുക്കാറുണ്ട് ഇത്. ലിപ് പ്രൊഫൈൽ, ഗോലോ പ്രൊഫൈൽ എന്നിങ്ങനെ പല വിധത്തിൽ പുറമേക്കു കാണാത്ത രീതിയിലുള്ള പിടികൾ നൽകാൻ പറ്റും. അടുത്തതായിട്ട് പറയുന്നത് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഐലൻഡ് കിച്ചണിനെ കുറിച്ചാണ്. ഐലൻഡ് കിച്ചണിനോടുള്ള ഇഷ്ടം ഇപ്പോൾ കൂടിയിട്ടുണ്ട്. സ്ഥലം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഇത് കൂടുതലായും കാണുന്നത്. 4ഉം 5ഉം ബർണറുകളുള്ള ഹോബുകളാണല്ലോ ഇപ്പോൾ മിക്കവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇരുവശങ്ങളിൽ നിന്നും പാചകം ചെയ്യാമെന്ന സൗകര്യവും ഇതിനുണ്ട്. ടോൾ യൂണിറ്റുകൾ മാർക്കറ്റിൽ ഇപ്പം അധികമായിട്ട് യൂസ് ചെയ്ത് വരുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കുമെന്നതാണ് ടോൾ യൂണിറ്റുകളുടെ ഒരു പ്രത്യേകത. സാധാരണ ടോൾ യൂണിറ്റിന് 16,000 രൂപ വില വരുമ്പോൾ ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കാവുന്ന ടൈപ്പിന് 68,000 രൂപയാണ് വില. പുറമേക്ക് തള്ളി നിൽക്കാതെ ഫോൾ സീലിംഗിൻ്റെ ഒതുങ്ങിയിരിക്കുന്ന കൺസീൽഡ് ഹുഡാണ് ചിമ്മിനികളിൽ ഇപ്പോൾ താരം. വളരെ ഉയർന്ന സക്ഷൻ കപ്പാസിറ്റിയുള്ള ഇതിൻ്റെ വില 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് വരുന്നുണ്ട്. പച്ചക്കറികളെല്ലാം കഴുകിയ ശേഷം വെള്ളം വാർന്നു പോകാനുള്ള ഡ്രിപ്പ് ബാസ്ക്കറ്റ് ഉള്ള മോഡലുകളും ഡബിൾ ബൗൾ സിങ്കുകളും ഒക്കെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഡിമാൻഡ്. സിങ്കിൻ്റെ ബൗളും ഡ്രെയിൻ ബാസ്ക്കറ്റുമെല്ലാം മൂടാൻ സ്ലൈഡിംഗ് മൂടികളുള്ളവയും വിപണിയിൽ കാണുന്നുണ്ട്. ആവശ്യാനുസരണം വലിച്ചു നീട്ടി ഉപയോഗിക്കാവുന്ന പുൾ ഔട്ട് സ്പ്രേയറുകളോടുള്ള പ്രീതിയും കുറഞ്ഞിട്ടില്ല. സ്റ്റെയിൻലെസ് സ്റ്റീൽ വാൾ റാക്കുകൾ ഏത് അടുക്കളയിലേക്കും സ്യൂട്ടബിൾ ആണ്. സ്ഥലം കുറവുള്ള അടുക്കളകളിൽ പ്രത്യേകിച്ചും തവികൾ, മസാലകൾ എന്നിവയൊക്കെ ചുവരിൽ ഉറപ്പിക്കാവുന്ന റാക്കുകളിൽ സൂക്ഷിക്കാം. വയ്ക്കുന്ന പാത്രങ്ങളുടെ ഭംഗിയിൽ അല്പം ശ്രദ്ധിച്ചാൽ വാൾ റാക്കുകൾ അടുക്കളയ്ക്ക് അഴകു കൂട്ടുമെന്നത് ഇവയോടുള്ള പ്രിയത്തിനുള്ള മറ്റൊരു കാരണമാണ്. പാചകത്തിനിടയിൽ വിശ്രമിക്കാനും വായിക്കാനും കുട്ടികൾക്ക് വന്നിരിക്കാനുമൊക്കെയായി അടുക്കളയിൽ ചെറിയൊരിടം നീക്കി വയ്ക്കുന്നതും ഇപ്പോഴത്തെ ഡിസൈനിങ്ങിലുള്ള ട്രെൻഡാണ്. ഇത് വളരെ ഉപകാരമുള്ള ഒന്നുകൂടിയാണ്. കയ്യിൽ പാത്രങ്ങളും പിടിച്ച് ക്യാബിനറ്റ് തുറക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്നാൽ ഇപ്പോൾ വാതിലിൽ ഒന്ന് അമർത്തിയാൽ മതി, തുറന്നു വരും. ക്യാബിനറ്റിനുള്ളിൽ ലെഗ്ര ബോക്സ് സംവിധാനം നൽകിയാണ് ഇത് സാധ്യമാക്കുന്നത്. ആവശ്യമെങ്കിൽ അടുക്കളയ്ക്കുള്ളിൽ എവിടെ നിന്ന് വേണമെങ്കിലും ക്യാബിനറ്റിന്റെ വാതിൽ തുറക്കാം. വാതിൽ പൊങ്ങുമ്പോൾ എവിടെ വെച്ച് നിർത്തണോ അവിടെ വെച്ച് നിർത്തുകയും ചെയ്യാം. ഭക്ഷ്യാവശിഷ്ടങ്ങൾ എളുപ്പം നീക്കം ചെയ്യാൻ സിങ്കിനോട് ചേർന്നു തന്നെയാണ് ഇപ്പോൾ വേസ്റ്റ് ബിൻ കണക്ട് ചെയ്യുന്നത്. ഇത് അടുക്കളയെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാനും വേസ്റ്റുകൾ മറ്റുള്ളവർ കാണാത്ത രീതിയിൽ കൺസീൽ ചെയ്തു വെക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. അടുക്കളയിലെ കൗണ്ടർ ടോപ്പിന് കോട്ട്സും ഉപയോഗിക്കാം. പല നിറങ്ങളിൽ ലഭിക്കും. കറ, പോറൽ, വിള്ളൽ എന്നിവ ഏൽക്കില്ല എന്ന ഗുണവുമുണ്ട്. ഇത് സ്ക്വയർ ഫീറ്റിന് 1,800 രൂപ മുതൽ 3,000 രൂപയാണ് വില. ഗ്രാനൈറ്റിൽ ലഭ്യമായിട്ടുള്ളതിനേക്കാൾ അധികം നിറങ്ങൾ കിട്ടുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
മോഡേൺ കിച്ചൺ ഡിസൈനിലെ ഇപ്പോഴത്തെ ട്രെൻഡുകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.